കടവര ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകാൻ വേണ്ടി പോകുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ നമുക്കൊന്ന് ആ ബീച്ചിൻ്റെ അവിടെ പോയിട്ട് അവിടെ ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാം. അവിടെ നിന്ന് എന്തെങ്കിലും മീൻ അടിക്കുമോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാം. നമ്മൾ ഇന്നുള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചൂണ്ടിയിട്ട് നോക്കാൻ വേണ്ടി വന്നേക്കണത്. അപ്പോൾ നല്ല മഴയുണ്ട്, രാവിലെ തന്നെ വന്നേക്കണതാണ്. അപ്പോൾ കമ്പോലയുടെ സൈഡിലാണ് നമ്മളിപ്പോൾ ചൂണ്ടിയിടണത്. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാം. അപ്പോൾ കൂട്ടത്തിൽ തമ്പിയുണ്ട്. ആ സൈഡിൽ ജങ്കാറ് പോണ ജട്ടിയാണ്. അപ്പുറത്തെ സൈഡിൽ നമ്മളിപ്പോൾ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ സൈഡിലാണ് നമ്മളിപ്പോൾ ചൂണ്ടിയിടണത്. ഇതവിടെ കൂടി ജങ്കാറ് പോണ റൂട്ടാണത്. തമ്പി അവിടെ നിന്ന് ചൂണ്ടയിടാണ്ട്, അത് മൂലൊക്കെ നിന്ന് ചൂണ്ടയിടാണ്ട്. അവിടെ കല്ലാണ്, മൊത്തം കല്ലാണ്. കല്ലിൻ്റെ ഇടയിലാണ് ഇടുന്നത്. കല്ലിൻ്റെ ഇടയിൽ മീനുള്ള കാരണമാണ് ഭയങ്കര ഉടക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ നോക്കിയിടണം. അപ്പോൾ ഇതേ സൈഡിലുള്ള കമ്പോല അവർ താത്താൻ വേണ്ടി പോകണതാണ്. അപ്പോൾ മീനുണ്ടെന്ന് തോന്നുന്നു ഈ സൈഡിൽ. അപ്പോൾ അവർ കമ്പോല താത്താൻ വേണ്ടി പോകണതാണ്. അവർ ആദ്യത്തെ സെക്ഷനൊക്കെ ചേർന്ന് വലയൊക്കെ അഴിച്ചുകൊണ്ടിരിക്കണതാണ്. വല താന്നുകൊണ്ടിരിക്കണതാണ് ഇപ്പം. പായലുണ്ട് സൈഡിൽ. ഈ സൈഡിൽ കൂടിയൊക്കെ ഇതിൻ്റെ കയറൊക്കെ പോയിട്ടുണ്ട്. നമ്മളോട്ടൊക്കെ ഉടക്കുക എന്നുള്ളത് നോക്കേണ്ടി വരും. അഞ്ചാറ് പേരും കൂടിയാണ് ഒരു വല വലിക്കണത് ഇവിടെ. അത്രയും വലിയ വലയാണ് ഇവിടെ. 6-7 പേരൊക്കെയാണ് ഒരു വല വലിക്കണത്. ഒരു കമ്പോല പൊക്കണ സീനാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ മീനുണ്ടാകുന്നുള്ളതൊന്ന് നോക്കാം. കണമ്പാണ് കൂടുതൽ. കണമ്പുണ്ട്. മൂന്ന് പേരാണ് വന്നിട്ട് വല ഇവിടെ നിന്ന് കുടഞ്ഞ് മീനിനെടുക്കാൻ വേണ്ടി വന്നേക്കണത്. അത്രയും വലിയ വലയാണ് പറഞ്ഞത്. അടുത്ത ബോൾസിൽ കോരി എടുത്തിട്ടുണ്ട് മീനിന്. കുറച്ച് കണമ്പ് ഉണ്ട് അതിൽ. അവർക്ക് നല്ലപോലെ മീനിനെ കിട്ടാണ്ട്. അവർക്ക് മറ്റേ കണമ്പും കൂരിയൊക്കെ ആയിട്ട് കുറേ അധികം മീൻ കയറാറുണ്ട് വലയിൽ. നല്ലപോലെ മീൻ സൈഡിലേക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കണമ്പൊക്കെ. അത് കാരണമാണ് അവർ ഈ രാവിലെ തന്നെ വല താത്തണത്.
ഒരു വല പിടിക്കാൻ വേണ്ടി പോകണാണ് ഇപ്പം. അവർക്ക് എന്താ കിട്ടണേ എന്നുള്ളത് നമുക്കത് നോക്കാം. നന്ദനും കണമ്പും നച്ചറയും എല്ലാം കൂടിയുള്ളതാണ് നമുക്കിപ്പോൾ ഇവർക്ക് വല വലിച്ചിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഫോട്ടോച്ചിൽ നിന്ന് നമുക്കൊന്നും അടിക്കാൻ കാരണം നമ്മളിപ്പോൾ കുണ്ടന്നൂരേക്ക് വന്നേക്കണാണ്. കുണ്ടന്നൂർ നമുക്ക് ഇവിടെ നിന്ന് എന്തെങ്കിലും മീനടിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫോട്ടോച്ചിൽ ഒരു രക്ഷയില്ല. അപ്പോൾ പഴയ സ്പോട്ട് തന്നെയാണ്. നമ്മുടെ പാലത്തിൻ്റെ താഴെയിലാണ്. മഴയൊക്കെ ഉള്ള കാരണം പാലത്തിൻ്റെ താഴെ തന്നെയാണ് വന്നേക്കണത്. ഇവിടെ ആകുമ്പോഴേക്കും മഴയൊന്നും കൊള്ളാതെ നമുക്ക് ചൂണ്ടിയിടുകയും ചെയ്യാം. ഒരു മീൻ അടിച്ചിട്ടുണ്ട്, വറ്റ. അപ്പോൾ തമ്പിക്കാൻ അടിച്ചേക്കണം വറ്റ. വറ്റ തലയെ കൂടിയാണല്ലടാ കയറിയേക്കണം. ഇത് നോക്കിയേ, ഈ വറ്റയുടെ കൊളുത്ത് കയറിയേക്കണ തലയെ കൂടി വായി കൂടി അതല്ല. ഇത് ഏതോ വഴിക്ക് പോയപ്പോൾ കണ്ടില്ലേ നീ? അപ്പോൾ നമുക്ക് ഇന്ന് അടിച്ചേക്കണത് വറ്റ അടിച്ചിട്ടുണ്ട്. അവൻ്റെ തലയുടെ മേളിൽ കൂടിയാണ് കയറിയേക്കണം. ഏതോ വഴിക്ക് പോയ വറ്റായിരുന്നു, വലിച്ച പ്ലാറ്റ കയറിയാണെന്ന് തോന്നുന്നു. വറ്റ. അപ്പോൾ നമുക്ക് അടുത്ത മീൻ എന്തെങ്കിലും അടിക്കുമെന്നുള്ളത് നോക്കാം. ഒരു മീൻ അടിച്ചിട്ടുണ്ട്, എന്താണെന്നറിയില്ല. കടക്കറുപ്പ്. ഒരു ചെറിയ കടക്കറുപ്പ്. ഇവനെ നമ്മൾ എടുക്കണില്ല. ഇത് ഇത്തിരി ചെറുതാണ് ഭയങ്കരമായിട്ടും. അവിടെ ആകട്ടവൻ, അത് നമുക്കങ്ങനെ വിട്ടേക്കാം. ഇവനെ എടുത്തിട്ട് കാര്യമില്ല. റിലീസ് ചെയ്യാൻ നമുക്ക് വേണം. അതിന് ഇത്തിരി കൂടി വലുതായിട്ട് വരട്ടാം, അപ്പോൾ പിടിക്കാം. പോട്ടെ, വലുതിനെ പിടിക്കാം. ഇവൻ നമുക്കപ്പോൾ ഒരു കട്ട്ല അടിച്ചിട്ടുണ്ട്. കട്ട്ലല്ല, കാളാഞ്ചി അടിച്ചിട്ടുണ്ട്. കാളാഞ്ചി
ഇപ്പോൾ ഒരു കാളാഞ്ചിയാണ് ടീം അടിച്ചേക്കണം. നല്ല അടിപൊളി കാളാഞ്ചിയാണ്. കണ്ടാ കണ്ടോ അടിപ്പം കാളഞ്ചി. ചാളയിലാണ് അടിച്ചേക്കണ കാളാഞ്ചി.